ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ 96 ഇന്ത്യയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ ഗായ്സ്, ഗായ്സ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ മറ്റേ കാണട്ടെ ഇങ്ങോട്ട് കയറി നമ്മൾ കണ്ടനായിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ എൻടോർക്കിന്റെ റിവ്യൂ ആണ്. അത് ഓണേഴ്സ് റിവ്യൂ, നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു വർഷം ആകാൻ പോണി. ഇപ്പൊ ഈ ഓഗസ്റ്റ് ആകുമ്പോൾ അതിന്റെ ഒരു വർഷവും വണ്ടി. അപ്പൊ അതിന്റെ ഒരു ഓണേഴ്സ് റിവ്യൂ ആണ് ഗായ്സ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മുടെ മച്ചന്മാർക്ക് വണ്ടി ഓടിച്ചിട്ടുള്ളേ, എപ്പോഴും പുള്ളിയിടയിലായിരിക്കും അല്ലെ പുള്ളിയിടയിലായിരിക്കും, രണ്ടുപേരും ഓടിച്ചിട്ടുള്ളേ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? ഓ ഗായ്സ്, ഇത് നമ്മ പൈസ കൊടുത്തിട്ടല്ല വേറെ എന്തെങ്കിലും മേടിച്ചതാന്ന് പറഞ്ഞിട്ട്, സ്വന്തം ഇഷ്ടപ്രകാരം അച്ഛൻ പറഞ്ഞാണ് മച്ചാനും പറഞ്ഞാണ്. അപ്പൊ നമ്മ റിവ്യൂലേക്ക് പോവാം. ഗായ്സ്, ഇതാണ് നമ്മുടെ എൻടോർക്ക് BS6 ആണ്, റേസ് എഡിഷൻ ആണ്. ഞാൻ എടുത്തപ്പോ എല്ലോ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്, അപ്പൊ എല്ലോ തന്നെ നമ്മൾ എടുത്തതാണ്. ഇപ്പൊ വേറെ വേരിയന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻ അമേരിക്കയുടെ ഇതൊക്കെ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻ അമേരിക്കയുടെ ഇതൊക്കെ വന്നിട്ട് വണ്ടിയിൽ സിമ്പിൾ വന്നേക്കണ് കളറ്, അങ്ങനെ ബ്ലാക്ക് പാന്തർ അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ എടുത്ത്, എനിക്ക് എന്താ ഈ കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടെന്നറിയോ, എനിക്ക് ബാറ്റ്മാന്റെ ഒരു സെറ്റപ്പ് തോന്നി. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാന്നറിയില്ല, ഇത് ബാറ്റ്മാൻ ആണ്. ശരിക്കും കണ്ടാ പറയില്ലെങ്കിലും ബാറ്റ്മാനാണിത്. അത് നിങ്ങക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഇവിടുത്തെ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്, ബാറ്റ്മാൻ, എന്റെ വണ്ടി ബാറ്റ്മാനാണ്. അപ്പോ ഞാനിത് എടുത്തിട്ട് ഒരു വർഷമായി ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറയണത്. ഇവര് എല്ലാരും ഓടിച്ചിട്ടുള്ളതാണ്, ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സെഗ്മെന്റിൽ എനിക്ക് തോന്നിയേക്കണ 125 സെഗ്മെന്റിൽ ഏറ്റവും ബെറ്റർ തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളത്. മൈലേജിന്റെ കാര്യത്തിലാണെങ്കിൽ എനിക്കൊരു 45 കിട്ടുന്നുണ്ട് അച്ഛപ്പാ. അല്ല അല്ല, അത് നീ എടുത്തേക്കണം പറഞ്ഞ മറ്റേതാ, പുലിക്കുട്ടിയാ. അത് വേറെ, ഇത് വേറെ. അത് വിട്ട്, അത് അത് ഹൈനസ് ഗായ്സ്. ഇപ്പൊ നമ്മുടെ വണ്ടിയിലായിട്ട് കമ്പയർ ചെയ്യണത് ഹൈനസ് ആയിട്ടാണ്, വെറുതെ പറയണു. അതിന്റെ ഒരു എക്സ്പെൻസ് വന്നത് അതിന്റെ ഒരു കമ്പാരിസൺ പെട്രോള് ഫ്യൂലേഷൻ ഇതാണെന്നാണ്, മുതൽക്കൂട്ടാണെന്നാണ് പറയണത് നമ്മുടെ മച്ചാ. ഗായ്സ്, നമ്മുടെ എൻടോർക്കിനെ നമ്മുടെ മച്ചാൻ പൊക്കെട്ടിച്ചിരിക്കണ ഗായ്സ്. TVS-കാർ ഇതൊക്കെ കണ്ടിട്ട് അവനൊരു 3 ടൺ കൊടുക്കണം, RR 3 ടൺ. എനിക്ക് ഇതിന്റെ കുറച്ച് പോരായ്മകൾ പറയണം, കുറച്ച് നല്ല വശങ്ങളും പറയണം. ഈ വണ്ടി ഞാൻ ആദ്യം എടുക്കാനുള്ള എന്റെ ആദ്യത്തെ പ്രേരണ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇത് നമ്മുടെ ഈ ഏട്ട വഴികളിലേക്കൊക്കെ പോകില്ലേ, നമ്മ ചെറിയ ചെറിയ കോളനി അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പോകുമ്പോ, കോളനി പോകാൻ വേണ്ടി മാത്രല്ല നമ്മ പോകുമ്പോ, എനിക്ക് ആ സൗണ്ട് ഭയങ്കര ഒരു ക്രേസ് ആയിട്ട് തോന്നി. ആ ഈ ഒരു സെഗ്മെന്റിൽ നമ്മ ആക്റ്റീവ ആക്സസ് ഒക്കെ വെച്ച് നോക്കുമ്പോ എനിക്ക് ഇതാണ് കൂടുതൽ. മൈലേജ് അതിനുണ്ടെങ്കിലും പവർ കണ്ട സംഭവം, 125 എന്നുള്ള ഒരു പവർ കാണിക്കുന്ന വണ്ടിയാണ്. കുതിരയാണ്, കുതിര TVS-ന്റെ കുതിരയാണ് ഗായ്സ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഗായ്സ്, നമ്മുടെ ഒരാള് പണിയെ വീട്ടിലേക്ക് വേണം, അപ്പൊ കുതിരയെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തില്ല. പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഗ്യാസ് കുറ്റി അങ്ങനെയുള്ള സംഭവം ഒന്നും കയറില്ല. നമുക്ക് അത്യാവശ്യമുള്ള ബിഗ് ഷോപ്പർ പച്ചക്കറികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഏറ്റിക്കൊണ്ട് പോകാം. പിന്നെ ഞാനിത് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, നമുക്ക് ഈ എറണാകുളത്തൊക്കെ 6 ആകെ അടിച്ചിടക്കാനൊക്കെ ഈ വണ്ടി മതി നമുക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലഗേജ് ഇരിക്കും, ഈ സാധനം ശരിക്കായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു പോകണം. നീ കണ്ടോക്ക് എന്തുമാത്രം സാധനങ്ങൾ അതിൻ്റെ അകത്ത് ഇരിക്കണെന്നൊക്കെ. എന്റെ കോട്ട്, എന്റെ വണ്ടിയുടെ തുണി, അതുപോലെ റെയിൻ കോട്ട്, അതുപോലെ ബുക്കും പേപ്പറും, അങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടോ. ലൈറ്റ് ഗായ്സ്, ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ട് ഗായ്സ്. USB പോർട്ട് ഒക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ല ഗായ്സ്. എല്ലാ സെറ്റപ്പും ഉണ്ട് ഈ വണ്ടിയിൽ. ഒരു കുടക്കീഴിൽ, എല്ലാം ഒരു കുടക്കീഴിലാണ് ഗായ്സ്. TVS-ന്റെ പാക്കേജ് ആണ് ഗായ്സ്, നിങ്ങൾ എല്ലാരും എടുക്കണം. അപ്പൊ ഞാൻ ചോദിക്കാൻ പോണത്, മച്ചാൻ ഇപ്പൊ ഒരു പെങ്ങളുണ്ടല്ലോ, അപ്പൊ അവക്ക് ഇനി ഭാവിയില് വണ്ടി എടുക്കണം അല്ലെ ഒരു സ്കൂട്ടർ എടുക്കണം ചേട്ടാ എന്ന് പറഞ്ഞ എടുത്തു, നീ ഏത് വണ്ടി സജസ്റ്റ് ചെയ്യും? അതാണ് അവൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഈ വണ്ടി കിട്ടുന്നുണ്ട്. നാവിഗേഷനും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനെ എല്ലാ സെറ്റപ്പും. കൂടുതൽ എന്ത് വേണം? എന്ത് വേണം മാ? പിന്നെ വാ, ഇതിൻ്റെ ഇവിടെ തന്നെയാണ് സീറ്റ് തുറക്കാനുള്ളതും ഫ്യൂവൽ തുറക്കാനുള്ളതും ഉള്ളത് ഇവിടെ ഇവിടെ തന്നെയാണ്. അത് നമ്മൾ പോരായ്മയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പമ്പിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് തിരിക്കണ ഒരു സെറ്റപ്പാണ്. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വിച്ച് അവിടെ തന്നെ ഉണ്ടാവില്ല, അതില്ല, ആ ഒരു പോരായ്മ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൗണ്ട് ഭയങ്കര ഒരു വേറെ ലെവലായിട്ട് എനിക്ക് തോന്നണം. പിന്നെ സർവീസൊക്കെ എല്ലാം സെറ്റപ്പാണ്. ഞാൻ കൊടുക്കണത് നമ്മുടെ വൈറ്റ്ലയിലാണ്.
ജനതയിൽ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡായ കൊണ്ടിട്ട് ആ ഒരു കോസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളു, നമുക്ക് താങ്ങാൻ പറ്റണ എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റ് ഒക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഗൈസ് ഞാൻ ഇതൊക്കെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ്സ് എനിക്ക് വന്നേക്കണം എന്ന് പറഞ്ഞാല് ഈ വണ്ടി ഞാൻ ആദ്യമായിട്ട് എടുക്കുമ്പോ, ഗൈസ് നിങ്ങള് ചരിത്രം ഈ ലോകം മൊത്തം അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ വണ്ടി ആദ്യം എടുക്കുമ്പോൾ ഇത് കണ്ടാ വളഞ്ഞിരിക്കുന്നുണ്ട, ഇത് ഇടിച്ചതെന്നല്ല, ഇത് എനിക്ക് ഒരു വണ്ടി ഇറക്കിയപ്പോഴാണ് എന്തോ പറ്റിയതാ. ഞാനപ്പോ ഇത് കണ്ടിട്ട് ഞാൻ അത് ഉപയോഗിച്ചില്ല. ഞാനപ്പോ ഓർത്തേന്നല്ലേ, ഞാൻ വിശ്വസിക്കണത് ഗൈസ് ഞാൻ വിശ്വസിക്കണത് ഇതിനൊരു ജീവനുണ്ട്, നമ്മുടെ വണ്ടിക്കൊരു ജീവനുണ്ട്. കാരണം നമ്മൾ എന്തിതായാലും നമ്മളെ കൊണ്ടുപോകണം നമ്മുടെ വണ്ടിയാണ്, അങ്ങനെ ഞാൻ കരുതണം. അപ്പൊ ഈ വണ്ടിനെ ഞാൻ ഉപയോഗിച്ചാൽ അതൊരു ജീവനുള്ള ഒരു, നമ്മൾ അവനെ ഉപയോഗിച്ച് കളയണം, അവനൊരു വികലാംഗനാന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കളയണ ഒരു സെറ്റപ്പ് എന്റെ മനസ്സിലേക്ക് ആ സമയത്ത് വന്നു. അപ്പൊ ഞാൻ ആരോട് പറഞ്ഞില്ല, ആ ഇരുന്നോട്ടെ കുഴപ്പമില്ല, ഒരു ചെറിയൊരു ഇതല്ലേടാ ഉള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വെച്ചാൽ. പിന്നെ ഇതിനൊരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടാ ടയർ ഉണ്ടാ, ഒരു സൈഡ് തേയും ഒരു സൈഡ് തേയില്ല, ഈ സൈഡ് തേയുള്ള ഈ സൈഡ് തേയും. അപ്പൊ ഞാനത് അവിടെ പറഞ്ഞു ടി വി എസിൽ പറഞ്ഞപ്പോ അവര് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നാ പറഞ്ഞത്. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് ഒരു ഇത്, എനിക്ക് തോന്നുന്നു ടയർ മാറിയാൽ അത് ശരിയാവണമെന്ന് തോന്നണത്. അപ്പൊ അങ്ങനെ ഒരു സെറ്റപ്പാണ്. പിന്നെ ഞാൻ ഇവിടെ സ്മോക്ക് ഒക്കെ ചെറിയൊരു തോതിൽ സ്മോക്ക് ഒക്കെ അടിച്ചിട്ടുണ്ട്, വേറെ ലുക്കാണ് എനിക്കിപ്പോ കാണുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് കാണുമ്പോൾ എനിക്കൊരു ഏലിയനെയൊക്കെ പോലെ തോന്നും ഗൈസ്, രാത്രി ഞാൻ കണ്ട് എന്നെ പേടിക്കാറുണ്ട് ഇതിനാ. അതേപോലെ തന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പബ്ലിഷ് ചെയ്യാനുണ്ട്, നമ്മുടെ എൻടോർക്കിനെ ഞാൻ വിളിക്കണത് ടോർക്കീൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഭയങ്കര ടോർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു സെഗ്മെന്റിൽ, ഭയങ്കര ടോർക്ക് തന്നെ ഒരു വണ്ടിയാണ്. കൈ കൊടുത്ത ആ പോണ പോക്ക് വേറൊരു വികാരം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓ ഗൈസ്, ഇത് രാത്രിയൊക്കെയില്ലേ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞാൽ എനിക്ക് ഈ മീറ്റർ ഓണാക്കുമ്പോ തന്നെ അല്ലേ പള്ളിപ്പെരുന്നാളിന്റെ സെറ്റപ്പ് ഇല്ലേ, പള്ളിപ്പെരുന്നാൾ പോലെ കംപ്ലീറ്റ് കളർ കൂടെ അവരോടൊക്കെ തെളിഞ്ഞു വരും. ഗൈസ് ഇത് കണ്ടില്ലേ 14,223 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട് ഇപ്പൊ മൊത്തം. ഒരു വർഷം കൊണ്ടിട്ട് ഞാൻ ഒരു വർഷം കൊണ്ടിട്ട് അത്ര ഓടിയിട്ടുണ്ട്. ഞാൻ ഇത് വണ്ടി ട്രിവാൻഡ്രോക്ക് കൊണ്ടുപോയതാ, എന്റെ എല്ലായിടത്തും ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് ഈ വണ്ടി. പൊള്ളിയാണ്, നമ്മ സിംഗിൾ റൈഡ് ആണെങ്കിലും ഭയങ്കര കംഫോർട്ടാണ്. ഒരാളെങ്കിലും പില്ലിയണും കൂടി ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, റൈഡിങ് കംഫോർട്ട് കൂടുതലാണ്. ഇതിന്റെ സീറ്റൊക്കെ ഭയങ്കര ബബിളിയാണ്, ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്കൊരു ഇത് കിട്ടും, എന്താണ് നിതംബങ്ങൾക്കൊരു ഇത് കിട്ടും, സുഖം കിട്ടും സെറ്റപ്പാണ്. പിന്നെ ഓ ഗൈസ് നമ്മുടെ പയ്യൻ വന്നിരിക്കണ ഗൈസ്, ഗൾഫിന്ന് മേടിച്ച മാസ്ക് ആണ് നമ്മുടെ മച്ചാന്റെ കയ്യിൽ ഇരിക്കണത്. എത്ര രൂപ? 25,000 വണ്ടിയുടെ ഒരു റിവ്യൂ എടുത്തിരിക്കണായിരുന്നു, അന്ന് ചെയ്തോട്ടെ അത് മച്ച, കുഴപ്പമൊന്നുമില്ല. ഗായ്സ് നമുക്ക് ഇതിപ്പോ ഒരു വണ്ടി എന്ന രീതിയിൽ നമുക്കൊരു ഇതിന്റെ ഒരു ഫെയിലിയർ എന്ന് പറയാനായിട്ടുള്ള വലിയതല്ല, നമ്മള് കെയർ ചെയ്ത് കൊണ്ടുവരുന്ന ഓക്കെയാണ്. ഇതിന്റെ ഇത് പാർട്സ് അല്ല, ഫൈബർ സെറ്റപ്പാണ്, മെറ്റലല്ല. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് അറിയാണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇവിടെ ഒരു സംഭവം ഇടിച്ചിട്ടുണ്ട്, ഇതിന്റെ അടിയിലായിട്ട് ഇവിടെ ഒരു കോട്ടിംഗ് വരും, അത് ഞാൻ അറിഞ്ഞിട്ട് തന്നെ പൊട്ടൂല്ലെന്നോർത്ത് കയറ്റിയതാ, ഒരു വലയിൽ ഉടക്കിയതാ, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി പീസ് പൊട്ടിപ്പോയി. പക്ഷെ അത് അവിടെ കൊണ്ട് അങ്ങനെ അറിയണല്ലോ, ഇനിയിപ്പോ സർവീസിന് കയറ്റുമ്പോ തെറ്റാക്കണമെങ്കിൽ. പിന്നെ ഇപ്പൊ എഞ്ചിൻ ഓയിലൊക്കെ മാറാറായിട്ടുണ്ട്, അടുത്ത് സർവീസ് ആയിട്ടുണ്ട്. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വണ്ടി ഉപയോഗിക്കുന്നുള്ളവരാണെങ്കിൽ മഴയത്ത് വെക്കരുത് ഗൈസ്. ഇത് കണ്ടില്ലേ, അതെ ഒന്ന് കാണിച്ചു കൊടുത്താല് ഭയങ്കര സീനാണ്. ഇത് നമ്മൾ നനഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ കൈ പിടിക്കുമ്പോ ഇഴുകിപ്പോടാ, അത് ഭയങ്കര ആക്സിഡന്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ മഴ നനയാണ്ടിരുന്നാ മതി, മഴ നനഞ്ഞാലേ ഈ വിഷയമുള്ളൂ. ആദ്യമായിട്ട് എടുക്കണ വണ്ടി എന്ന് പറയുമ്പോ അത് ഞാൻ എന്താ പറയുക, ഈ വണ്ടി എടുക്കണം ഞാൻ ആദ്യം. എനിക്കൊരു എന്റെ ഡ്രീം ബൈക്ക് എന്ന് പറയുന്നത് എനിക്ക് ഒരു ഡ്യൂക്ക് 390 ആണ് ഗൈസ്. അപ്പൊ 390 എടുക്കണമെന്നൊക്കെയാണ് എനിക്ക് വീട്ടിലും പറഞ്ഞ ആഗ്രഹം. പക്ഷെ ഞാനപ്പുറത്ത് 390 എടുക്കണമെന്നുള്ളത് എനിക്ക് ഇപ്പൊ പെട്ടെന്ന് അത്യാവശ്യം, നമ്മുടെ അപ്പോഴത്തെ അത്യാവശ്യം എന്നാണ് ഇങ്ങനത്തെ ഒരു ബൈക്ക് സ്കൂട്ടറാണ്. ഇതാകുമ്പോൾ എനിക്ക് വീട്ടിലെന്റെ അങ്ങത്തിക്കാലും കൊണ്ടുപോകാം, ആർക്കാലും കൊണ്ടുപോകാം, നമ്മുടെ സാധനങ്ങൾ വെച്ചിട്ട് പോകാം, ഒരാളെ നമുക്ക് ആശ്രയിക്കണ്ട, എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെ നമുക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് പോവാം. നിസ്സാര സാധനങ്ങൾ കേട്ടോ, വലിയ വലിയ സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇതൊരു വലിയ ഭയങ്കര പവർഫുൾ ഭയങ്കര സെറ്റപ്പ് എന്നുള്ള വണ്ടിയല്ല, നമ്മുടെ ഒരു രീതിയിലുള്ള വണ്ടിയാണ് ഗൈസ്. അപ്പൊ ഞാനിതൊരു ഓണേഴ്സ് റിവ്യൂ ആണ്. നിങ്ങൾ എൻടോർക്ക് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ എന്തായാലും പോയി എടുക്കുക, വണ്ടി ഓടിച്ചു നോക്കുക, എടുക്കുക. പിന്നെ നിങ്ങൾ, ഞാനൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞാനിപ്പോ ഷോറൂമിൽ ചെന്നിട്ട് വണ്ടി ഞാൻ ഈ വണ്ടി ഇറങ്ങിയിട്ട് അപ്പൊ ഞാൻ ചോദിച്ചു എനിക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ട്, അതിന്റെ പേയ്മെന്റിന്റെ കാര്യമൊക്കെ ചോദിച്ചു.
പേയ്മെന്റ് ഗൈസ് ഇതിന് വരുന്നത് ഞാൻ എടുക്കുമ്പോൾ 105,000 രൂപ എങ്ങാണ്ടാണ്, 102,000 രൂപ എങ്ങാണ്ടാണ് വന്നത്. ഞാൻ സി സി ആണ് എടുത്തത്. അപ്പോൾ ആദ്യം 28,500 എങ്ങാണ്ട് അടച്ചിട്ട് ബാക്കി സി സി ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2,000 സംതിങ് വെച്ചാണ് മാസം അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നോക്കിയൊരു ഇതിപ്പോൾ റേസ് എഡിഷൻ ആയത് കൊണ്ടിട്ടാണ് അത്രയും എമൗണ്ട് എന്ന് പറയും. മറ്റേത് അതിന് കുറയും, 5,000 കുറയും. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, ഇപ്പോൾ വേറെ പക്ഷേ ഈ ടി വി എസിൻ്റെ ചരിത്രത്തിലൊരു നാഴികക്കല്ലാണ് എൻ്റെ ഓർക്ക്. ഈ ആൾക്കാരും ഞാൻ അറിഞ്ഞേക്കണം, ചപ്പാത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു തരംഗം സ്വിച്ച് ചെയ്യാൻ ഇതാണ്. ഇതൊരു റേസ് എഡിഷൻ ആയിട്ടാണ് കിടക്കുന്നത്, റേസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണെന്ന് പറയുന്നത്. പിള്ളേരിപ്പോൾ മഡും കാര്യങ്ങളൊക്കെ അടിച്ച് റാമ്പൊക്കെ അടിക്കുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. ഗൈസ് അപ്പോൾ നമുക്ക് പറയാനുള്ള കുറച്ച് ചെറിയ ചെറിയ സെറ്റപ്പ് കൂടെ ഉണ്ട്. പണ്ട് നമ്മൾ ആക്റ്റീവിൽ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഈ സംഭവം കണ്ടിട്ടില്ല കേട്ടോ. ബ്രേക്ക് ലോക്ക് ചെയ്യാനുള്ള സെറ്റപ്പ്, എനിക്ക് പല ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കയറ്റത്തിൽ തന്നെയാണെങ്കിലും കൊണ്ട് വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇട്ട് ഞാൻ അപ്പിട്ട് ഇരുന്നുള്ളൂ. അനങ്ങൂല്ല ഗൈസ്, അനങ്ങൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അനങ്ങൂല്ല സംഭവം. പിന്നെയെന്ന് പറയാനായിട്ട് ഇതിൻ്റെ ഈ അനലോഗ് ഈ ഇതാണ് ഡിജിറ്റൽ മീറ്ററാണ്. അപ്പോൾ ഈ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഫ്യുവലി 2 ലിറ്ററിൽ മേലെ വണ്ടിയിലുണ്ടെങ്കിലും അതങ്ങനെ ഡിം അടിച്ചുകൊണ്ടിരിക്കും. അത് നമുക്കൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്യുവൽ ഇല്ലാണ്ട് കൊണ്ട് പോകില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ മിന്നിക്കൊണ്ടിരിക്കണത്, ഇതിലുണ്ട്. ഞാൻ വന്നപ്പോൾ എന്തോ സംതിങ് ഇങ്ങനെ അടിച്ചതാണ്, എന്നിട്ടും അത് മിന്നിക്കൊണ്ടിരിക്കും. അത് നമുക്കൊരു ഗുണമാണ് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പിന്നെ അടിച്ചോളൂ. ആ എക്കോ സ്പോട്ട്, എക്കോ എക്കോ പവർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മോഡുണ്ട് ഗൈസ് ഇവിടെ. അതിപ്പോൾ ഞാൻ കാണിച്ചില്ല, ഇപ്പോൾ ഓറഞ്ച് കളറാണ്. ഇപ്പം കണ്ടല്ല എഞ്ചിൻ ഓണാക്കുമ്പോൾ തന്നെ പച്ച വിളിയും. ആ പച്ച പിടിച്ചിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മൈലേജ് കിട്ടും. ഞാൻ പറഞ്ഞ 45 അതൊക്കെ കിട്ടും. മറ്റേതെന്ന് പറഞ്ഞാൽ കിട്ടൂല, മൈലേജ് കുറവാണ്, പവറാണ്. മൈലേജ് മാറി പവറിലോട്ട് പവറിലോട്ട് വന്ന സെറ്റ്. അപ്പൊ ഇത് ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മള് റിവ്യൂ ചെയ്തിട്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നും. കൊച്ചിച്ചനോട് വർക്ക്ഷോപ്പിൽ ഇരുന്നപ്പോഴാണ് വണ്ടി ഞാൻ സർവീസ് ചെയ്ത് കാണിക്കാറുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ ടൂൾസോ കാര്യങ്ങളൊന്നും ഇല്ലാതുകൊണ്ട് അതൊന്നും ചെയ്യണില്ല. അപ്പൊ ഇതൊരു ചെറിയ നമ്മുടെ മച്ചാന്മാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണണം. ഇതിന് മാക്സിമം സപ്പോർട്ട് തന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഞങ്ങൾ ഗോപ്രോയും മറ്റും മറിച്ചതുമായിട്ട് പുതിയ ഒരു അടിപൊളി നിങ്ങൾക്ക് ക്ലാരിറ്റി ഉള്ള വീഡിയോ ഞങ്ങൾ വരും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.